വരാൻ പോകുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പില് കേരളത്തിലെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികൾ ആരെന്നുള്ള ചിത്രം വളരെ വ്യക്തമായി തെളിഞ്ഞു കഴിഞ്ഞു. CPIയിലെ പൊന്നിൻ രവീന്ദ്രൻ, BJPയിലെ രാജീവ് ചന്ദ്രശേഖർ, കോൺഗ്രസ്സിലെ നിലവിലത്തെ MP ആയിട്ടുള്ള ശശി തരൂര് തന്നെയാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ BJPയുടെ സ്ഥാനാർത്ഥിയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സസ്പെൻസാക്കി നിലനിർത്തിയിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പല ആൾക്കാരുടെ പേരും കേട്ടിട്ടുണ്ടായിരുന്നു, പലരും അവിടെ വന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പല ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ കേന്ദ്രമന്ത്രി തന്നെ അവിടെ മത്സരിക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ ആ ഒരു കേന്ദ്രമന്ത്രി തന്നെയാണ് അവിടെ ഇപ്പോൾ മത്സരിക്കാൻ നിൽക്കുന്നത്, രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് ഒരു കടുത്ത പോരാട്ടം എന്തായാലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിനെ ഉറപ്പിച്ചതിന് പിന്നാലെ BJP അവിടെ പ്രചരണങ്ങളുടെ കാര്യത്തിൽ എല്ലാം തന്നെ വളരെ ശക്തമായി തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. BJPക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്, അതുപോലെ തന്നെ വോട്ട് ഷെയർ അധികമുള്ള ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു കടുത്ത പോരാട്ടം നടത്തുകയും വോട്ട് ഷെയർ കൂട്ടുകയും അതുപോലെ തന്നെ ഒരു അട്ടിമറി നേടിയെടുക്കുകയും എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. രാജീവ് ചന്ദ്രശേഖറിനെ പോലൊരാൾക്ക്, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു മലയാളി കൂടിയാണ്, അദ്ദേഹത്തിന് അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. രാജീവ് ചന്ദ്രശേഖറിനെ പോലൊരാൾ തീർച്ചയായിട്ടും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പല മേഖലയിൽ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആൾ. പ്രഗത്ഭ സാങ്കേതിക സംരംഭകനായ രാജീവ് ചന്ദ്രശേഖർ ഇന്റൽ പോലുള്ള ആഗോള ടെക് ഭീമന്മാരുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. 1994 അദ്ദേഹം BPL മൊബൈൽ സ്ഥാപിച്ചു, ഇന്ത്യൻ ടെലികോം മേഖലയ്ക്ക് കാര്യമായ സംഭാവനകൾ നൽകി. പിന്നീട് അദ്ദേഹം ഒരു സ്വകാര്യ ഇക്വിറ്റി നിക്ഷേപകനായ ജൂപ്പിറ്റർ ക്യാപിറ്റൽ സ്ഥാപിക്കുകയും 2014 വരെ അതിന്റെ ചെയർമാനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ തന്നെ വളരെ വിശ്വസ്തനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തെ പോലൊരാൾ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അതുമാത്രമല്ല, ഒരു ചലഞ്ചായിട്ട് തന്നെയാണ് അദ്ദേഹം അതിനെ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് സേഫായിട്ട് മത്സരിച്ച് ജയിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. കർണാടകയിൽ അദ്ദേഹത്തിന് നിൽക്കാനായിട്ടുള്ള എല്ലാവിധ ഇതും ഉണ്ടായിരുന്നു. പക്ഷേ പാർട്ടി നിശ്ചയിച്ച പോലെ തന്നെ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഈ തരൂര് 3 തവണ വിജയിച്ച ഒരു വ്യക്തിയാണ്. 15 കൊല്ലത്തോളം അവിടുത്തെ MP ആയിട്ട് നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ 15 കൊല്ലം കൊണ്ട് അവിടെ എന്ത് നേട്ടമാണ് തരൂര് ഉണ്ടാക്കി കൊടുത്തത് എന്നത് ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ വീണ്ടും 4th ഒരു പ്രാവശ്യം കൂടി തരൂര് മത്സരത്തിനായി നിൽക്കുമ്പോൾ തരൂരിനെ എന്ത് കണ്ടിട്ടാണ് വോട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ തരൂരിനെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ 3 പ്രാവശ്യം ജയിപ്പിച്ച പോലൊരു അവസ്ഥ തന്നെയായിരിക്കും ഈ 4th പ്രാവശ്യവും ജയിപ്പിച്ച് വിട്ടാൽ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, വീണ്ടും 2024 നരേന്ദ്രമോദി സർക്കാർ തന്നെ, BJP സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് കോൺഗ്രസിൽ നിന്നുകൊണ്ട് തരൂർ ജയിച്ചു പോയിട്ട് അവിടെ പ്രത്യേകിച്ച് ഗുണങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ജനപ്രിയനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് ശശി തരൂര്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ MP ആയിട്ടുള്ള പ്രകടനങ്ങളിൽ വളരെയധികം പോരായ്മകൾ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. ഇനിയിപ്പോൾ നേരെ മറിച്ച് CPIയിലോട്ട് വന്നു കഴിഞ്ഞാൽ CPIയിൽ പൊന്നിൻ രവീന്ദ്രനാണ് നിൽക്കുന്നത്. പക്ഷേ അവിടെ CPIക്ക് 3rd സ്ഥാനമാണ് കഴിഞ്ഞ 2 പ്രാവശ്യവും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും അതിലൊരു മാറ്റം ഉണ്ടാകുമെന്നൊന്നും കരുതുന്നില്ല. അതുമാത്രമല്ല, നേരത്തെ തരൂരിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് ഇനിയിപ്പോൾ CPIയിലെ ഒരു വ്യക്തി ജയിച്ചു പോയാലും അവിടെ സംഭവിക്കാൻ പോകുന്നത്. നേരെ മറിച്ച് ഇനിയിപ്പോൾ BJPയിലേക്ക് വന്നു കഴിഞ്ഞാൽ BJPയിൽ രാജീവ് ചന്ദ്രശേഖറിനെ പോലെ ഒരു കേന്ദ്രമന്ത്രി ആയിരിക്കുന്ന ഒരു വ്യക്തി അവിടെ വന്ന് മത്സരിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാർ 2024 വീണ്ടും അധികാരത്തിൽ വരുമെന്ന ഉറപ്പ് അത്രത്തോളം ഉള്ളതുകൊണ്ട് തന്നെയും രാജീവ് ചന്ദ്രശേഖറിനെ പോലെ ഒരാൾ വിജയിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ നേട്ടം എന്തായാലും തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ആ ഒരു തരത്തിൽ വീണ്ടും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി ആകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതിലൂടെ ഉറപ്പായിട്ടും തിരുവനന്തപുരത്ത് ഒരു മാറ്റം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ 15 കൊല്ലം കണക്കല്ല, ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ വ്യക്തി ജയിച്ചു പോകുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനം അവിടെ ലഭിക്കുമ്പോഴും തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരത്ത് അതിൻ്റേതായ മാറ്റം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതെല്ലാം നിലനിൽക്കുമ്പോഴും ജനങ്ങൾ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. അവരുടെ കാഴ്ചപ്പാട്
അവർക്ക് സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തി, ജനങ്ങൾ ഏത് തരത്തിലാണ് ചിന്തിക്കുന്നത് എന്നത് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അവർ വോട്ട് നൽകുന്നത്. അപ്പോൾ അതിൽ ആർക്കാണ് ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും അവിടെ ഒരു വലിയ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തരൂരിന് കഴിഞ്ഞ 3 പ്രാവശ്യം ഉണ്ടാക്കിയ തരത്തിലുള്ള ഒരു വലിയ ഓളം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ, അതിലൂടെ ഒരു വിജയം അവിടെ വീണ്ടും 4ാമതും കൊയ്യാനായിട്ട് സാധിക്കുമോ, അതോ ഇനി അവിടെ ഒരു അട്ടിമറി നടത്താനായിട്ട് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കുമോ? കേന്ദ്രഭരണം BJP ആണെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ, മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറപ്പുള്ള ഈ ഒരു സാഹചര്യത്തിൽ, ജനങ്ങളുടെ മനസ്സ് മാറ്റാനും അത് മാറി ചിന്തിക്കാനും അതിലൂടെ ഒരു നേട്ടം കൊയ്യാനും തിരുവനന്തപുരം പോലുള്ള ഒരു സ്ഥലത്ത് BJP അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് സാധ്യമാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ CPIയുടെ കാര്യമായാലും, കഴിഞ്ഞ 2 പ്രാവശ്യവും 3ാം സ്ഥാനത്ത് പോയ CPIക്ക് ഇത്തവണ അത് മറികടന്നുകൊണ്ട് ഒരു അട്ടിമറി സ്വന്തമാക്കാനായിട്ട് തിരുവനന്തപുരം പോലുള്ള ഒരു സ്ഥലത്ത് സാധ്യമാകുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.